Hi friends, Pippi's Flow-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. അതും ഫ്രൈ ചെയ്യാനാണ് ഞാൻ ഇവിടെ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ചിക്കന് വേണ്ടി നമുക്ക് മസാല ഇവിടെ തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം 1 സ്പൂൺ ഇടണം, പിന്നെ ഒരു ചെറുനാരങ്ങയാണ്, ആ ചെറുനാരങ്ങ നീര് ഒഴിക്കണം, 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം ഇത് നനയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ. ഇത് മസാല നന്നായിട്ട് യോജിപ്പിക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും, അപ്പോൾ കുറച്ച് ഒഴിക്കുക. ഇനി മസാല നമുക്ക് ഈ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ചിക്കനിലൊന്ന് നന്നായിട്ട് കത്തി വെച്ചൊന്ന് വരയണം കേട്ടോ, എന്നാലും ഇതിലേക്ക് അരപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ ചിക്കൻ മസാല പുരട്ടി 2 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി വെക്കുക. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഇത് വലിയ ചിക്കൻ ആയതുകൊണ്ടാണ് ഇത്ര സമയം എടുത്തത്. ചെറിയ ചിക്കൻ ആണെങ്കിലും അത്ര സമയം വേണ്ടി വരില്ല. ഇനി വലിയ ചിക്കൻ ആണെങ്കിൽ ഒരു 4 കഷ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. സ്പെഷ്യൽ ഒരു മസാല കൂട്ട് തയ്യാറാക്കണം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 20 ഉള്ളി, 10 വെളുത്തുള്ളി, 5 വറ്റൽമുളക്, 4 പച്ചമുളക്. ഇത് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഓരോരുത്തർക്ക് എരിവനുസരിച്ച് പച്ചമുളക് ഇടാം കേട്ടോ. പിന്നെ അതിന് ഒരു രസമെന്ന് പറഞ്ഞാൽ ഈ വാളംപുളി ഒരു 3 സ്പൂൺ ഒഴിക്കുക. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. ഇപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അധികം അടിച്ചെടുക്കരുത്, ഈ ഒരു പാകത്തിന് അടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ചിക്കന് വേണ്ടി നമുക്ക് സ്പെഷ്യൽ മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെക്കുന്നതാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച വെളിച്ചെണ്ണ എടുക്കുന്നതാണ്. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില. നന്നായിട്ടൊന്ന് വാടട്ടെ. ഇനി മിക്സിയിലേക്ക് അരച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ പഞ്ചസാര.
നേരത്തെ വാളംപുള്ളിയുടെ വെള്ളം ഒഴിച്ചല്ലോ, അപ്പൊ അതിന് വേണ്ടി ഒരു ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയാണ് പഞ്ചസാര ഇട്ടത്. പിന്നെ 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ചിക്കൻ ഒരു കളറും കൂടി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ടായല്ലോ എരിവിന്, അപ്പൊ അതിന് വേണ്ടിയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇപ്പൊ ചിക്കൻ ഫ്രൈ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ഒരു വിഭവമാണ്. ഇനിയും ഇതേപോലെ തന്നെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ ബട്ടണും കൂടി അമർത്തുക. അപ്പൊ ബൈ.